അങ്ങനെ ഞാനിവിടെ റിയൽമി 8S 5G അൺബോക്സ് ചെയ്യുകയാണ്. അത് നല്ലപോലെ ഒന്ന് വിടർത്തിപ്പിക്കട്ടെ. ഓക്കെ, അതിന് വരെ ഇവിടെ എൻ്റെ ബില്ലുണ്ട്, അന്ന് പതിയെ അതങ്ങോട്ട് മാറ്റി വയ്ക്കും. ഓക്കെ, ബില്ലെടുത്ത് അങ്ങോട്ട് മാറ്റുകയാണ്. ഇനി നമുക്ക് നേരെ ഒരു മിനിറ്റ് ഇതിലൂടെ വെച്ച് ചെയ്ത് പറന്നു പോകും. നമുക്ക് നേരെ ഫോൺ എടുക്കാം. Realme 8S 5G. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്പർ 1 ക്വാളിറ്റി സ്മാർട്ട് ഫോൺ ബ്രാൻഡ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ റിയൽമി 8S 5G റിയൽമി, വേറെന്താ, സൈഡിൽ എല്ലായിടത്തും ഇതൊക്കെ തന്നെ എഴുതിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഹൈലൈറ്റ്, അതാണ് ഇത് ഇവിടെ എഴുതിയേക്കുന്നത്. കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഗൈസ്, നമുക്കെന്നാ ഫോൺ ഒന്ന് പൊട്ടിച്ച് നോക്കാം. വേറെ രീതി അങ്ങനെ നോക്കാനായിട്ടില്ല, ഈ പൊട്ടിച്ച് അകത്തുള്ള മാത്രമേ നമുക്ക് നോക്കാനായിട്ടുള്ളൂ. ഇവിടെ ചെറിയ പൊടിയാണ്, അതൊക്കെ തട്ടി വിട്ടേക്കാം. കാണാൻ പറ്റുന്നില്ല എന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. തൂത്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് പൊട്ടിക്കാം. ആദ്യം നമുക്കങ്ങ് പൊട്ടിക്കാം. ഇതെന്തോ കോഡാണെന്ന് തോന്നുന്നു. ഇതെന്താ എനിക്ക് അറിയത്തില്ല ഗൈസ്, എനിക്കത് കോഡായിരിക്കും, കാണാൻ തോന്നുന്നു. അല്ല, കോഡോ വല്ല ആയിരിക്കും. റിയൽമി 8S 5G യൂണിവേഴ്സൽ പർപ്പിൾ അല്ലേ ഇത്? യെസ്, യൂണിവേഴ്സൽ പർപ്പിൾ. ഈ പെട്ടി ഒന്ന് മാറ്റി വെച്ചേക്കാം. സ്മെല്ലെന്ന് പറയാൻ സാധാ പോലത്തെ സ്മെല്ലൊക്കെ തന്നെ എൻ്റെ ബോക്സിൽ നൈസായിട്ട് ഇങ്ങനെ ഞങ്ങൾ ഊരിയെടുക്കാം. ഓക്കെ, ഇതങ്ങ് മാറ്റി വെച്ചേക്കാം. നമ്മുടെ റിയൽമി 8S 5G അങ്ങനെ നമ്മൾ പൊട്ടിച്ചിരിക്കുന്നു. ഈ ബോക്സിൻ്റെ അകത്ത് നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്ക് പതിയത് ഊരിയെടുക്കാം. ആ സാധനം ബോക്സ് നമുക്ക് തുറക്കാം. വരട്ടെ. യെസ്, നമ്മളങ്ങനെ തുറന്നിരിക്കുകയാണ്. ബോക്സ് ഇവിടെ വയ്ക്കാം. ആദ്യം തന്നെ ഹേയ്, എന്താ, വെൽക്കം ടു റിയൽമി ഫാമിലി, ഇതാണ് ആദ്യം കാണിച്ചേക്കണേ. ദെൻ ആദ്യം തന്നെയാണ് റിയൽമി, ഹേയ് വെൽക്കം ടു റിയൽമി ഫാമിലി. ഇനി നമുക്ക് ആദ്യം ഇതെടുക്കാം. മെല്ലെ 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 മെല്ലെ. ഓക്കെ, ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. വേണ്ട, നമ്മുടെ ചെറുക്കനിരിപ്പുണ്ടിൻ്റെ അകത്ത്. ഓക്കെ ഓക്കെ, ഫോണിനെ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്നതെന്ന് വെച്ചാൽ 33 വാട്ട് സൂപ്പർ ഡാട്ട്, ഇതാണ് എന്താ ചാർജർ സാധനം. ഇതാണ് നല്ല, അത്യാവശ്യം നല്ല വലിപ്പവും ഉണ്ട്, അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് സാധനവുമാണ്. കൊള്ളാം, എല്ലാം കൊണ്ട് നല്ല പൊടിയുണ്ട് ഗൈസ്. ഇത് പിന്നെ നമുക്കൊരു സി ടൈപ്പ് ചാർജറാണ് കിട്ടിയേക്കുന്നത്. അതിനെ സി ടൈപ്പ് ചാർജർ കാണിച്ചു തരാം. ഒരു സി ടൈപ്പ് ചാർജർ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഒരു സിം ഇജക്ടർ കിട്ടിയിട്ടുണ്ട്. ഇത്രയാണ് ഈ പെട്ടിക്കകത്ത്. പെട്ടി മറ്റുപോയി, എല്ലാം മറ്റുപോയി. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടെന്നൊക്കെ നോക്കാം. യൂസർ മാനുവൽ, അതിൻ്റെ ഗൈഡ്സ് ഒക്കെയാണ്. തുറക്കാം. അതെ, അതിൻ്റെ പിന്നെ അതർ സൈഡിലായിട്ട് തന്നെ ലെറ്റ്സ് എംബ്രേസ് എ ന്യൂ ജേർണി അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എന്നൊക്കെ ഉണ്ടെന്ന് നോക്കാം. അടിപൊളി ഒരു സൂപ്പർ കേസ് കിട്ടിയിട്ടുണ്ട് മോനെ. ഇത് സേഫ്റ്റി ഗൈഡ്. ദെൻ ഇതെന്താണ്, ക്യുബ് ഗൈഡ് റിയൽമിയുടെ. ഇതിനകത്ത് സിമ്മിൻ്റെ ഇതൊക്കെയാണ് പറയുന്നത്, എങ്ങനെയാണോ പറയുക. പിന്നെ നല്ലൊരു കിടുക്കാച്ചി സ്പീക്കർ ഗ്രില്ല്, ഓഡിയോ ജാക്ക്, പിന്നെ ഒരു നമ്മുടെ ഇത് പറയത്തില്ല, എന്താ ഒരു മൈക്രോ, ഇതിനെ കറക്റ്റായിട്ട് അറിയത്തില്ല എനിക്ക്. പിന്നെ നമ്മുടെ ചാർജിങ് പോർട്ടും ഉണ്ട്. വേറെ എന്തുവാ മണ്ടയിൽ, പിന്നെ ചെറിയൊരു ഇതെന്തുവാ, ഇതായിരിക്കും നമ്മുടെ വോയിസ് മൈക്രോ എന്താ അങ്ങനെയാ പേര് പറയുന്നില്ല, കറക്റ്റ് എനിക്കറിയത്തില്ല എൻ്റെ പേരുന്നത്. ഈ സെയിം സാധനം ഇവിടെ ഒരെണ്ണമുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്. പിന്നെ ഇതിൽ പറയാനുള്ള വോളിയം ബട്ടൺ, പിന്നെ വോളിയം ബട്ടണും ഇവിടെ തന്നെ സിം ഇജക്ടറും പോയിട്ട് സിം ഇടാനുള്ള ആ ഫെസിലിറ്റി അവിടെ ഉണ്ട്. പിന്നെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. സൈഡ് എനിക്കിഷ്ടപ്പെട്ടു. റിയൽമി എനിക്ക് ഏറ്റവും ഇതിൽ ഇഷ്ടപ്പെട്ട എന്നാന്ന് വെച്ചാൽ ഉണ്ടല്ലോ ഗൈസ്, ഇങ്ങനെ ആട്ടുമ്പോഴത്തേക്കിനും ഒരു തിളക്കം അതിൽ കണ്ട ഒരു ലുക്കാണ്. നോക്കി എന്നെ സെറ്റപ്പ് കാണാൻ. യൂണിവേഴ്സൽ ബ്ലൂ ആണെങ്കിൽ അടിപൊളിയുണ്ട്. ഓക്കെ, ചെറിയ പൊടിയൊക്കെ ഉണ്ട് സ്ക്രീനിൽ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു തുണി വെച്ച് വല്ലതും തുടച്ചിട്ട് വേണം ബാക്കി ചെയ്യാൻ. ഓക്കെ, ഇനി ഇതും പതിയെ ഇവിടെ വെച്ചേക്കാം. ജസ്റ്റ് ഒന്ന് ഓൺ ആക്കിയേക്കാം നമുക്ക്. അതോടെ പിണ്ടി പിടിച്ചൊന്ന് ഓണാക്കിയേക്കാം. ചാർജ് ഇല്ലെങ്കിൽ അത് തന്നെ റിയൽമി പവർഡ് ബൈ ആൻഡ്രോയിഡ്. റിയൽമി എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ടൈറ്റിൽ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ മഞ്ഞ കളർ ഇങ്ങനെ റിയൽമി എന്ന് എഴുതിയിരുന്നത്. ഇറ്റ്സ് ഗ്രേറ്റ്, കാണാൻ അടിപൊളി. അതിൻ്റെ ലാംഗ്വേജ് ഒക്കെയാണ്. ഇതൊക്കെ നമ്മളങ്ങനെ നൈസായിട്ടങ്ങ് ഇതിനെ ഓഫാക്കിയേക്കാം. ചാർജ് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. ചാർജ് വളരെ കുറവാണ്. നൈസായിട്ട് ഇതിവിടെ വയ്ക്കാം. സോ അമ്മേ, ഇത്ര ഉള്ള എൻ്റെ അൺബോക്സിങ്. ജസ്റ്റ് ചെറിയൊരു അൺബോക്സിങ് ആണ്. വലിയതായിട്ടൊന്നും ഞാൻ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഞാൻ ഇത് അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ. സോ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഫ് യു ലൈക്ക് ദ വീഡിയോ പ്ലീസ് ബേബി ആൻഡ് പ്ലീസ് ഫ്രണ്ട്സ്
ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയാണ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്നതെല്ലാം ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം ക്ഷമയോടെ ഇരുന്ന് കണ്ടതിന് താങ്ക്സ് മക്കളെ. അതിലപ്പുറം ഒരു സന്തോഷമില്ല. ഓക്കെ, സോ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറഞ്ഞ് ഞാൻ ലാഗടിപ്പിച്ച് നിങ്ങളെ മടുപ്പിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. സോ ഇനി അടുത്തൊരു വീട്ടിൽ കാണാം. എളുപ്പം എനിക്ക് തോന്നി ഒരു അൺബോക്സ് ചെയ്യണം. ഫോൺ വന്നു എളുപ്പം അപ്പം ഒരു അൺബോക്സ് ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞാൻ എളുപ്പം ചെയ്തതാണ്. ഇനി ഇത് അൺബോക്സ് ചെയ്തപ്പോൾ എന്താ ഭയങ്കര ബോറായിട്ടാണ് അൺബോക്സ് ചെയ്തത്, അതൊക്കെയാണ് കമൻറ്റ് ബോക്സ് ചെയ്തത്. എന്നെക്കൂടെ പറ്റിയ രീതിയിൽ ഞാനിപ്പോൾ ഒന്ന് എളുപ്പം ചെയ്തെന്നേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിച്ചേക്കല്ലേ. അതാണ് ജസ്റ്റ് ചെയ്യാൻ തോന്നി, അപ്പോൾ പെടാന്നും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇതല്ല അൺബോക്സിങ്, ഇതിനേക്കാളും നല്ല രീതിയിൽ ചെയ്യണം. ബട്ട് ഇപ്പം ഞാൻ എളുപ്പം ഒരു ഇത് ചെയ്താൽ നമുക്ക് പറ്റുന്ന എന്താ പറയുക, മനസ്സിലായല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യം. അതാണ്. സോ ഗൈസ്, ഹാവ് എ ഗുഡ് ഡേ ആൻഡ് ഹാവ് എ ഗ്രേറ്റ് ഡേ. താങ്ക് യു ഓൾ. ലവ് യു മുത്തുകളെ, ലവ് യു മുത്ത്, ലവ് യു ബൈൻസിൽ ബ്ലോഗർ. എന്നെ ഞാൻ ലാസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം, നിങ്ങൾക്കല്ലെങ്കിൽ ആ സങ്കടമാവും. സോ ഗൈസ്, എൻ്റെ ഫേസും കൂടി കാണിച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടി പറയാണ്. ഓക്കെ, നിങ്ങൾക്ക് അറിയാവുന്ന ഷെയർ ചെയ്യാൻ വേണ്ടിയാ, എന്നൊക്കെ അറിയാവുന്നതൊക്കെ ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും എൻ്റെ ഒരു ടാറ്റാ. സോ ലവ് യു. It's been vlogger. Ta-da.